ഫ്യൂഷൻ റെസിപ്പിയാണ്, പാസ്ത പായസം. ഇറ്റാലിയൻ പാസ്ത കൊണ്ടൊരു പാസ്ത പായസം. ഇത് ഏകദേശം നമ്മുടെ പാലട പായസം പോലെയൊക്കെ ഇരിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു റെസിപ്പിയാണ്. പാസ്തയും പാലുമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പാസ്ത പായസം ഉണ്ടാക്കുന്നതിനായി ഏത് തരം പാസ്ത വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാക്രോണി ടൈപ്പാണ്. ആദ്യമായി പാസ്ത കുക്ക് ചെയ്ത് മാറ്റി വയ്ക്കണം. അതിനായിട്ട് 1 ലിറ്റർ വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ചു വരുമ്പോൾ മാറ്റി വച്ചിരിക്കുന്ന പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതെന്തിനാണെന്നറിയോ? പാസ്ത പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ പാസ്തയുടെയും കുക്കിംഗ് ടൈം ആണെങ്കിലേ വേറെ വേറെ ആയിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന പാസ്തയുടെ കവറിന് മുകളിൽ അതിൻ്റെ കുക്കിംഗ് ടൈം എഴുതിയിട്ടുണ്ടാവും. ചില പാക്കറ്റുകളുടെ പുറത്ത് 2 കുക്കിംഗ് ടൈം എഴുതിയിട്ടുണ്ടാവും. നോർമൽ കുക്കിംഗ് ടൈം ഉണ്ടാകും, ആൽഡിൻ്റെ കുക്കിംഗ് ടൈമും. ആൽഡിൻ്റെ ഒരു കൾണറി ടേമാണ്, ടു ദ ടൂത്ത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. നോർമൽ കുക്കിംഗ് ടൈമിനേക്കാളും ഏകദേശം 1 മിനിറ്റ് കുറവായിരിക്കും ആൽഡിൻ്റെ കുക്കിംഗ് ടൈം. നമുക്ക് ആൽഡിൻ്റായിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. നമുക്ക് വെള്ളത്തിൽ നിന്ന് പാസ്ത കോരിയെടുത്ത് ഡ്രെയിൻ ചെയ്ത് മാറ്റിവെക്കാം. ഇനി ഒരു ഉരുളി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിക്കാം. നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും ജസ്റ്റ് ഒന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ അത് നെയ്യോടുകൂടി തന്നെ അങ്ങ് കോരി മാറ്റിവെക്കാം. ഇനി നമുക്ക് പായസത്തിന് ആവശ്യമായിട്ടുള്ള പാല് തിളപ്പിക്കാം. പാല് ചൂടായി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിന് പകരം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പാല് ചൂടായി കഴിഞ്ഞാൽ അത് തുടർച്ചയായി ഇളക്കണം. പ്രത്യേകിച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയില്ലെങ്കിലേ അടിയിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാല് തിളച്ചു വരുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി കുക്ക് ചെയ്ത പാസ്ത അതിലേക്ക് ചേർത്ത് കൊടുക്കണം. തീ അല്പം കൂട്ടിയ ശേഷം ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കൂടെ അതിലേക്ക് പൊടിച്ച ഏലക്ക ചേർത്ത് കൊടുക്കണം. തീ കുറച്ച ശേഷം 3-4 മിനിറ്റ് വീണ്ടും ഇളക്കി കൊടുക്കുക. അതിനുശേഷം വറുത്ത് വച്ചിരിക്കുന്ന കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും ഇതിൽ നെയ്യോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കണം. തീ ഓഫ് ചെയ്ത ശേഷം നമുക്കിനി ഇതൊരു സെർവിംഗ് ഡിഷിലേക്ക് മാറ്റാം. പായസം ഉണ്ടാക്കി 15 മിനിറ്റ് വച്ചിരുന്നതിന് ശേഷം നമുക്കിത് കഴിക്കാം. അല്പനേരം വയ്ക്കുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ കുറഞ്ഞ് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ടേസ്റ്റും നന്നായിട്ട് കൂടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ ഇടുക. താങ്ക് യു ഫോർ വാച്ചിങ്. നമുക്കിനി നല്ലൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.